കമ്പം പ്രദേശത്താകെ 144 പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആളുകൾ പുറത്തിറങ്ങുന്നതിനൊക്കെ അവിടെ നിരോധനാജ്ഞയുള്ളതിനാൽ തന്നെ വിലക്കുണ്ട്. അതേസമയം തന്നെ ആളുകളൊക്കെ നേരത്തെ ഈ പറഞ്ഞതുപോലെ തന്നെ ആനയ്ക്ക് പുറകെ ഓടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ബിനിലുണ്ട്, ബിനിൽ കേൾക്കാമെങ്കിൽ അവിടെ വലിയ സുരക്ഷയൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്. അവിടെ അങ്ങോട്ടേക്ക് ആളുകളെ കടത്തിവിടുന്നൊന്നുമില്ല. ഏറ്റവും ഒടുവിലായി അരിക്കൊമ്മൻ എവിടെ ചെന്ന് എത്തി നിൽക്കുന്നു എന്നുള്ള വിവരമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്നത്. കമ്പം തേനി ബൈപ്പാസ് ആണ് നമ്മളിവിടെ കാണുന്നത്. ഈ കമ്പം തേനി ബൈപ്പാസിന്റെ രണ്ട് ഭാഗങ്ങൾ ഇപ്പോൾ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്താണ് അരിക്കൊമ്പൻ ഉള്ളത്. ഈ ബൈപ്പാസ് ഭാഗത്തേക്കാണ് അരിക്കൊമ്പൻ കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടഞ്ഞിരിക്കുകയാണ്. കമ്പം ടൗണിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. അതായത് കമ്പത്ത് നിന്ന് ടൗൺ ഒഴിവാക്കി നേരെ തേനിയിലേക്ക് പോകുന്ന ആ ബൈപ്പാസ് അത് ഒരു ഭാഗത്ത് അടച്ചു വെച്ചിരിക്കുന്നു. ആ ബൈപ്പാസിനുള്ളിലാണ് അരിക്കൊമ്പനുള്ളത്. നേരത്തെ ഉണ്ടായിരുന്നത് ഇവിടുത്തെ പുളി പ്ലാന്റേഷനുള്ളിലായിരുന്നു അരിക്കൊമ്പനുണ്ടായിരുന്നത്. അവിടെ ഏതാണ്ട് 3-4 മണിക്കൂറോളം സമയം അരിക്കൊമ്പൻ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു ഡ്രോൺ ഉയർന്നു. ആ ഡ്രോൺ ഉയർന്നതിനെ തുടർന്ന് അരിക്കൊമ്പൻ അവിടെ നിന്ന് പരിഭ്രാന്തനായി വളരെ വേഗത്തിൽ ഇറങ്ങി ഓടുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ബൈപ്പാസിലേക്ക് ആന എത്തിയിരിക്കുന്നത്. ആന രാത്രി ഈ ബൈപ്പാസ് മേഖലയിൽ തന്നെ നിൽക്കുമോ അതോ കൂടുതൽ വനമേഖലയിലേക്ക് പോകുമോ എന്നതൊക്കെയുള്ള കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം നാളെ ദൗത്യം ആരംഭിക്കാനാണ് വനംവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ആനയെ ആ ദൗത്യത്തിന് അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കിട്ടുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ ഇത് നിന്നിരുന്ന സ്ഥലത്ത് ഒരു മയക്കുവെടി വയ്ക്കാനും ആനയെ മാറ്റാനും ഒക്കെ കഴിയുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ പെട്ടെന്ന് ആന അവിടെ നിന്ന് ഓടി മാറിയത് ഒരു ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് അരിക്കൊമ്പൻ്റെ കാര്യത്തിൽ അരിക്കൊമ്പൻ രാത്രിയിലാണ് കൂടുതൽ സമയം സഞ്ചരിക്കുന്നത്. രാവിലെയുള്ള സമയങ്ങളിൽ വിശ്രമിക്കുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി അരിക്കൊമ്പൻ എത്രമാത്രം ദൂരം പോകും, ജനവാസ മേഖലയിലേക്ക് കടന്ന് വരുമോ തുടങ്ങിയ കാര്യങ്ങൾ ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാട് പോലീസും വനംവകുപ്പും വളരെ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ കമ്പം ടൗണിൽ ഇന്ന് പുലർച്ചെ യഥാർത്ഥത്തിൽ വലിയൊരു പരിഭ്രാന്തി തന്നെയായിരുന്നു. കാരണം അവർ അപ്രതീക്ഷിതമായി ഒരു കാട്ടാന ആ ജനവാസ മേഖലയിലേക്ക് കടന്നു കയറുന്നു. അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് ആന ഈ ഒരു പുളി പ്ലാന്റേഷനിലേക്ക് കയറി അവിടെ വിശ്രമിച്ചത്. അവിടെ വിശ്രമിച്ച് നിൽക്കുകയായിരുന്നുവെങ്കിൽ ഈ ദൗത്യം നാളത്തെ ഈ തമിഴ്നാട് വനംവകുപ്പ് ഉദ്ദേശിക്കുന്ന ആനയെ മയക്കുവെടി വെച്ച് മേഘമല ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളിമലയിലേക്ക് മാറ്റുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതിനനുകൂലമായൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് കഴിയാത്തൊരു ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ഈ ബൈപ്പാസിലൂടെ കടന്നു പോകാൻ കഴിയുന്ന വാഹനങ്ങളൊക്കെ തന്നെ തമിഴ്നാട് പോലീസ് തടയുകയാണ്. കാരണം ഈ ആനയുള്ളത് ഇവിടെ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്ററോളം അകലെയാണ്. അങ്ങോട്ടേക്ക് ഒരു വാഹനവും കടത്തിവിടുന്നില്ല. അതോടൊപ്പം കൂടുതൽ വനംവകുപ്പിൻ്റെ RRT സംഘങ്ങളടക്കം ഇപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ഈ ദൗത്യത്തിന് ആവശ്യമായ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയൊക്കെ ഇങ്ങോട്ടേക്ക് വേഗത്തിൽ എത്തിക്കാനുള്ള ഒരു നടപടിക്രമങ്ങൾ തമിഴ്നാട് വനംവകുപ്പിൻ്റെ ഭാഗത്ത് നടന്നു വരികയാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ദൗത്യങ്ങൾ നമ്മുടെ വനംവകുപ്പിനേക്കാൾ കൂടുതൽ നടത്തി പരിചയമുള്ളൊരു വനംവകുപ്പും അതിൻ്റെ ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെയാണ് തമിഴ്നാടിനുള്ളത്. അതുകൊണ്ട് തന്നെ അവർ വളരെ വേഗത്തിൽ തന്നെ ആ ദൗത്യത്തിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. കമ്പം ടൗണിൽ ആന ഇറങ്ങിയതിൻ്റെ 24 മണിക്കൂറിനകം തന്നെ പുതിയൊരു ദൗത്യത്തിലേക്ക് പോകുക, ആ രീതിയിലേക്ക് തമിഴ്നാട് വനംവകുപ്പ് പോകുന്നതും അവരുടെ ആ ഒരു സംവിധാനങ്ങൾ സജ്ജമാക്കി എക്കാലവും നിർത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർക്ക് കഴിയുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഈ മേഖലയിൽ ഈ ബൈപ്പാസിന് ഉള്ളിൽ തന്നെയാണ് അരിക്കൊമ്പനുള്ളത്. അരിക്കൊമ്പൻ്റെ ലൊക്കേഷൻ പെരിയാർ ടൈഗർ റിസർവിലെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആന എങ്ങോട്ടേക്കാണ് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഓടുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ആനയ്ക്കൊപ്പം പിന്തുടരുന്നുണ്ടോ അവിടെ തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ? തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ ആനയെ നിരീക്ഷിച്ചുകൊണ്ട് തന്നെയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്നിരുന്ന ഈ തേനി ബൈപ്പാസിൽ നിന്ന് തമിഴ്നാട് വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ കയറിപ്പോകുന്ന നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ടേക്കൊരു ബൈക്ക് കടന്നു വന്നു. ആ ബൈക്ക് അടക്കം ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞ് തിരിച്ചുവിടുന്ന ഒരു കാഴ്ച കൂടിയുണ്ട്. കാരണം അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അപകടകരമായ ഒരു സാഹചര്യമാണുള്ളത്. അവിടെ ആന ഈ ബൈപ്പാസിൽ തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അവിടെ ആംബുലൻസ് അടക്കമുള്ള മറ്റ് സജ്ജീകരണങ്ങളും ഒക്കെ തന്നെ ഏർപ്പെടുത്തി പൂർണ്ണമായ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളാണ് തമിഴ്നാട് വനംവകുപ്പും പോലീസും ഇവിടെ
ക്രമീകരിച്ചിരിക്കുന്നത് കാരണം അരിക്കമ്പൻ ഏത് സമയവും അക്രമാസക്തനാകാനുള്ള ഒരു സാധ്യതയുണ്ട് കാരണം ഈ ടൗണിൽ ഇറങ്ങിയതിനു ശേഷം തിരിച്ച് ആനയ്ക്ക് കാട്ടിലേക്ക് കയറാൻ കഴിഞ്ഞിട്ടില്ല ആ ഒരു അതോടൊപ്പം തന്നെ ആളുകൾ ആനയ്ക്ക് പിന്നാലെ ഓടുന്നു ബഹളം വയ്ക്കുന്നു ഇതെല്ലാം കൂടി ആകുമ്പോഴേക്ക് അരിക്കൊമ്പൻ പരിഭ്രാന്തനായി ഓടുന്ന കാഴ്ചയാണ് പലപ്പോഴും ഉള്ളത് അതുകൊണ്ട് തന്നെ ഏത് സമയവും ആന പരിഭ്രാന്തനാകാനുള്ള ഒരു സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് ഈ ആനയെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യാൻ അതായത് കാട് മാറ്റാനായിട്ട് ഇവിടെ നിന്ന് ഈ കമ്പത്ത് നിന്ന് പിടിച്ചു കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് നേരത്തെ അരിക്കൊമ്പൻ എത്തിയ മണലാർ എസ്റ്റേറ്റിൽ നിന്ന് ഏതാണ്ട് 15 കിലോമീറ്ററോളം അകലെയാണ് ഈ വെള്ളിമല എന്ന് പറയുന്ന സ്ഥലം അത് മേഘമല ടൈഗർ റിസർവിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ളതാണ് അവിടെ നിന്ന് പെരിയാർ കടുവ സങ്കേതത്തിലേക്ക് ആനയ്ക്ക് വേണമെങ്കിൽ വരികയും ചെയ്യാം അതോടൊപ്പം തന്നെ ഇത് കേരള വന അതിർത്തിയിലേക്ക് ഇവിടെ നിന്ന് കടന്നാൽ ഗവി ഭാഗത്തേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് അങ്ങനെ ഇനിയും ഈ ആന ഇവിടെ നിന്ന് ഈ വെള്ളിമല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറ്റിയാലും അത് കേരള വനത്തിനകത്തേക്ക് കടന്നു വരാനുള്ള ഒരു സാധ്യതയുള്ള ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് തമിഴ്നാട് വനംവകുപ്പ് മാറ്റാൻ ഉദ്ദേശിക്കുന്നത് ആനയെ പെരിയാർ കടുവ സങ്കേതത്തിൽ തുറന്നു വിട്ട ശേഷം അരിക്കൊമ്പൻ എത്തിയ ഒരു പ്രധാനപ്പെട്ട സ്ഥലമെന്നത് മേഘമലയിലും അതോടൊപ്പം തന്നെ മണലാർ എസ്റ്റേറ്റിലുമാണ് ആ മണലാർ എസ്റ്റേറ്റിൽ നിന്ന് ഏതാണ്ട് 15 കിലോമീറ്ററോളം അകലെയാണ് ഈ വെള്ളിമല എന്ന സ്ഥലം അങ്ങോട്ടേക്കാണ് അരിക്കൊമ്പനെ മാറ്റാനായി ഇപ്പോൾ തമിഴ്നാട് വനംവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത് അതിനുള്ളൊരു ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഈ കമ്പം ഭാഗത്ത് നടന്നു വരുന്നത് മയക്കുവെടി വിദഗ്ധനടക്കമുള്ള തമിഴ്നാട് വനംവകുപ്പിൻ്റെ ഈ ക്രമീകരണങ്ങൾക്ക് ആവശ്യമായ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ കമ്പത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.